മമ്മൂക്ക നമുക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയാ ടെൻഷനാണ് മമ്മൂക്കടുത്തേക്ക് കേറിയിട്ട്. ഡിക്ക് ഭയങ്കര കൂളാണ് എപ്പോഴും കേൾക്കാറുണ്ട്. സത്യത്തെ വീട്ടിൽ എങ്ങനെ തന്നെയാണോ? വീട്ടിൽ ഭയങ്കര കൂളാണ് പബ്ജി. എനിക്ക് പക്ഷേ എന്നോട് പറഞ്ഞു തുടക്കകാലത്തൊക്കെ ഐ തിങ്ക് ഒരു ഒരു അങ്ങനത്തെ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ടഫായിട്ട് നിന്നാലേ ആളുകൾ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ. അതിനൊക്കെ പിന്നെ ഓക്കെ ആ ലക്ഷറി ഉണ്ട്, നീ നല്ല കുട്ടിയായിട്ട് നിന്നാൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറ്റില്ലല്ലോ. ഈ മറിയം ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഡിക്കുണ്ടായ മാറ്റം ഒരു ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത ഒരു ജോയാണ്. എല്ലാ വിധത്തിലും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവളോട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ പൊതുവേ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയും ഒരു ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമർ ഒക്കെ ഉണ്ട് അഭിപ്രായത്തിനും. എല്ലാവരുടെയും സ്ട്രെസ് ബസ്റ്ററാണ്. ഞങ്ങളുടെ ഒരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്, അതറിയോ? നമുക്ക് മറിയത്തിന് മുടി കേട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ വരുമ്പോ ഞങ്ങൾ ഇന്നും കൂടെ ആ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് അതെ, അങ്ങനെ എനിക്ക് എന്താ പറയാ അവരുടെ മൂവ്മെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളാരും ശ്രദ്ധിച്ചതല്ല, പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് എടുത്തതാണ്. അവളെന്തോ കളിച്ചോണ്ടിരിക്കുന്നു, ക്യാപ്ചർ എന്തോ ഓടിക്കൊണ്ടിരിക്കുന്നു, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ടൈം ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. അവര് തമ്മിലുള്ള ബോണ്ട് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയട്ടെ, അവരെ കുറിച്ചുള്ള ഒരു ഓർമ്മ എനിക്ക് ഷെയർ ചെയ്യാം. ആദ്യം നമ്മുടെ കുറിപ്പിന്റെ ഡയറക്ടർ ശ്രീനാഥ്. അതാദ്യം എന്റെ ആദ്യത്തെ ഓർമ്മ സെക്കൻഡ് ഷോയുടെ ഒരു നറേഷൻ. എനിക്ക് അന്നൊരു കാലിക്കറ്റ് അമ്മയുടെ ഒരു വലിയ ഷോ ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്റെ പേരന്റ്സ് എന്തായാലും ഷോയ്ക്ക് വേണ്ടി കാലിക്കറ്റ് പോകുന്നത്. അപ്പൊ എന്നോട് ഇങ്ങനെ ഒരു കഥ കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് അപ്പൊ ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് അതൊരു അഞ്ചാറ് മണിക്കൂർ എടുത്തായിരുന്നു നറേഷൻ. പക്ഷെ അതെനിക്ക് അപ്പൊ തന്നെ ഇഷ്ടപ്പെട്ടു. അത് സ്ക്രീൻ പ്ലേ വൈസ് ഭയങ്കര ടൈറ്റ് ആയിട്ട് തോന്നും. എന്റെ ഫസ്റ്റ് മീറ്റിംഗ് ഷീനകത്തത്. പിന്നെ അന്ന് ഞാൻ ഭയങ്കര ഓപ്പൺ ആയിരുന്നു. ഞാൻ എന്തെങ്കിലും ഞാനെനിക്ക് ഇത് ഇത്രയും വർക്ക് എനിക്ക് ഈ ഒരു ഏരിയ കുറച്ച് പ്രശ്നം തോന്നി എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ റൈറ്റർ ഒന്നുമില്ല, ഞങ്ങൾ കുറെ വർക്ക് ചെയ്താണ്, പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. ഷീനാഥ് പറഞ്ഞു ഇല്ല, അത് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു, നമ്മളത് കൺസിഡർ ചെയ്യണം. അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഷീ ഈസ് ഓപ്പൺ ടു ഒരു സജഷൻ. അങ്ങനെ ഒരു ഈഗോ ഒന്നുമില്ല. അപ്പൊ അതാണ് എന്റെ ആദ്യത്തെ ഓർമ്മ. ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടനെ കണ്ട കാലം തൊട്ട് കൂടെ കണ്ട ഒരാളാണ് സണ്ണി വെയിൽ. അദ്ദേഹവുമായിട്ട് ഭയങ്കര ക്ലോസ് ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഡയറക്റ്റ് കാണാൻ വേണ്ടി വെച്ചത് അല്ല, ആണ് ഞങ്ങൾ തുടങ്ങിയത് ഒന്നിച്ചാണ്. ഇതുപോലെ ഞങ്ങൾ ഒന്നിച്ച് പഠിത്തത്തിന് വേണ്ടി ആക്ടിംഗ് വർക്ക്ഷോപ്സ് ഒക്കെ ചെയ്യുക. അപ്പൊ അന്ന് ഞാൻ ഇപ്പൊ എനിക്കിപ്പോ എന്റേതായ ടീമും എന്റെ അസിസ്റ്റൻസും എല്ലാം ഉണ്ട്. അപ്പൊ എനിക്കൊരു ഫാമിലിയും, ഞാൻ അവിടെ പോയായിരുന്നു. ഞാൻ ഹിന്ദി പോയാലും തെലുങ്കിൽ പോയാലും എന്റെ കൂടെയുള്ള ആൾക്കാരാണ് എന്റെ എന്റെ ഫാമിലി. അപ്പൊ അന്ന് എനിക്ക് ഞാൻ ആരും ഇല്ലാത്തൊരു സമയത്ത് ആദ്യമായിട്ടൊരു ഒരു ഫ്രണ്ടായിട്ട് വന്നത് സമയം. അപ്പൊ അവന് മനസ്സിലായി ഞാൻ കുറച്ചിങ്ങനെ ഒറ്റക്കാണെന്നുള്ളത്. അപ്പൊ എപ്പോഴും വന്ന് എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ്, പക്ഷെ അവന്റെ പേഴ്സണാലിറ്റി അങ്ങനെ എല്ലായിടത്തും പോയി തിരിച്ചേറി അങ്ങ് ഫ്രണ്ടാവും. അന്നേ എനിക്കറിയാം, കാരണം ഈ പടം പുറത്തു തന്നെ എന്റെ ഫേസ് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ സ്ഥിരം കാലിക്കറ്റ് എല്ലായിടത്തും ബോംബെ ഹോട്ടൽ അല്ലെങ്കിൽ പാരഗോൺ, ചിലപ്പോ പടത്തിലെ ബൈക്ക് എടുത്ത് ഞങ്ങൾ ബീച്ചിലോട്ടൊക്കെ പോകും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്.